നമസ്കാരം എല്ലാ പ്രേക്ഷകർക്കും തിരുവോണാശംസകൾ ഇന്ന് ഓപ്പൺ ടോക്കിൽ നമുക്കൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് ചെമ്പിൽ അശോകേട്ടനും ഫാമിലിയുമാണ് അപ്പോൾ നമുക്ക് അശോകേട്ടന്റെ കുടുംബവിശേഷങ്ങളും ഈ ഓണവിശേഷങ്ങളും എല്ലാം ചോദിച്ചറിയാം ഇതാണ് അശോകേട്ടന്റെ ഫാമിലി ഇതാണ് എൻ്റെ ഫാമിലി ഒരാൾ മിസ്സിംഗ് ആണ് അല്ലേ ആള് വർക്ക് ചെയ്യുന്നു ഭാനേലി മെയ് 2-ാം തീയതി കല്യാണം കഴിഞ്ഞിട്ട് പോയതാണ് ആള് ഒരാളെ തന്നിട്ട് പോയി പകരം ഒരാളെ വെച്ച് മോളെ തന്നിട്ട് മോൻ അങ്ങോട്ട് പോയി അപ്പോൾ ഇക്കൊല്ലത്തെ ഓണം എന്ന് പറയുന്നത് അശോകനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമുള്ള ഒരു ഓണമാണ് അല്ലേ രണ്ട് സന്തോഷങ്ങൾ ഒന്ന് മോളെ കിട്ടി മോളെ കിട്ടിയതിൻ്റെ ഒന്ന് ഡി ജി പി അത് തന്നെ അത് തന്നെ ബാറ്റ് കൈമാറിയതിൻ്റെ സന്തോഷം അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇത്തവണത്തെ ഓണാഘോഷം ഇവിടെ ഇത്തവണത്തെ ഓണാഘോഷം ഇവിടെ ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അയവ് വന്നിട്ടുള്ളതുകൊണ്ട് ആണല്ലോ പുറത്തേക്കെങ്കിലും ഇറങ്ങാൻ പറ്റുന്നത് എന്നാലും നമ്മൾ വീട്ടിൽ തന്നെ കൂടി തിരുവോണം ഞങ്ങളെല്ലാവരും കൂടി കൂടും തിരുവോണം കഴിഞ്ഞിട്ട് ഞങ്ങൾ മോളെയും കൊണ്ട് മോളുടെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും കൂടി പോകുന്നു പിറ്റേ ദിവസം ഔട്ടം അവിടെ കൂടുന്നു അതാണ് ഞങ്ങളുടെ ഓണം വേറെ എങ്ങും പോകാനില്ല ഇപ്പം ഇത് രണ്ടാമത്തെ ഇത് ആ രണ്ടാമൻ ഈ അച്ഛനിപ്പോ ഡി ജി പി പട്ടൊക്കെ കിട്ടിയിരിക്കുകയാണല്ലോ ഈ വീഡിയോ ഒക്കെ വന്ന് ഇങ്ങനെ ഭയങ്കര ട്രോളൊക്കെ ആയി കഴിഞ്ഞപ്പോ എന്തായിരുന്നു അല്ല നമുക്കിതിപ്പോ ശീലായി കാര്യം വെച്ചാ അച്ഛന്റെ ഓരോ സിനിമ വരുമ്പോഴും ഓരോ സ്റ്റിക്കറുകൾ വരുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക നമുക്കതിൽ ഇപ്പൊ പുതുമയില്ലാണ്ടായി വന്നോണ്ടിരിക്കും ഇഷ്ടം പോലെ വരുന്നുണ്ട് അച്ഛന്റെ സിനിമകളില് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമഡി സീൻ ഏതാ കോമഡി സീൻ അല്ല ഇപ്പൊ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എന്ന് പറയുന്നത് തങ്കുവാശാൻ എന്ന് പറഞ്ഞ റോള് തന്നെ അല്ല മറ്റൊരു റോള് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല അച്ഛനിങ്ങനെ പോകുമ്പോ അച്ഛന്റെ കൂടെ ലൊക്കേഷനിലൊക്കെ പോവാറുണ്ടോ അച്ഛന്റെ കൂടെ ലൊക്കേഷനിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് ഞാൻ തന്നെയാണ് എപ്പോഴും പോകുന്നത് ഞാൻ തന്നെയാണ് അച്ഛന്റെ കൂടെ എപ്പോഴും ലൊക്കേഷനിൽ വരുന്ന മോനാണ് മോനെ സിനിമ ക്രേസ് ഒക്കെ ഉള്ള ആളാണ് ഇല്ല അതല്ലേ ഞാനേ എനിക്കൊരു എന്നെ വെച്ചൊരു സിനിമ ചെയ്യാൻ പോകുന്നത് ഒരു ഓഫ് ബീറ്റാണ് അത് അപ്പം അതിൻ്റെ ഒരു ടീനേജ് അല്ലെങ്കിൽ യുവത്വം എന്ന് പറയാം അവർ പറയുന്ന പ്രായത്തിൻ്റെ അത് ഇങ്ങനെ വയ്ക്കാം അപ്പം അതിന് ചേട്ടൻ്റെ മോൻ അഭിനയം അപ്പം ഞാൻ പറയാം അഭിനയിക്കുന്ന മോൻ ഇപ്പോൾ ജോലി ആയിട്ട് വേറെ രാജ്യത്താണ് അപ്പോൾ അത് നോക്കണ്ട പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച രൂപസാദൃശ്യം വെച്ച് നോക്കിയാൽ അയാൾ എൻ്റെ രൂപസാദൃശ്യവും അല്ല അയാളും അല്ല വെളുത്തിട്ട് അമ്മയുടെ കളറൊക്കെയാണ് പിന്നെയുള്ള ഇവനാണ് അവന് താല്പര്യമില്ല അമ്മ ഇത് അറിഞ്ഞപ്പോൾ പറഞ്ഞിടാ അച്ഛൻ്റെ യൗവനം അഭിനയിക്കാനായിട്ട് അമ്മ എങ്ങനെയാ സിനിമയൊക്കെ കാണുന്ന കൂട്ടത്തിലാണോ ആ സിനിമ കാണും ഞങ്ങൾ റിലീസ് ആകുമ്പോൾ തന്നെ ഒക്കെ ഇഷ്ടമുള്ള പടങ്ങളൊക്കെ പോയി കാണാറുണ്ട് ഒരൊറ്റ പ്രാവശ്യം വന്നിട്ടുള്ളൂ ഒറ്റ പ്രാവശ്യം ഞാൻ തന്നെ എടുത്ത് പറയണം അതാണ് കയം അപ്പൊ ഞാൻ എൻ്റെ മൂത്ത മോനും ഉണ്ട് അന്ന് അന്ന് ജോലി ഒന്നും ആയിട്ടില്ല ഇവര് സ്കൂളിൽ പഠിക്കുന്ന സമയം കയത്തിൻ്റെ ലൊക്കേഷൻ നമ്മുടെ മലമ്പുഴയാണ് കവയെന്ന് പറയുകയാണ് ലൊക്കേഷൻ അവിടെയാണ് സ്ഥലം അപ്പം ഇവരോട് വരാൻ പറഞ്ഞു ഇവർ വന്നു ഒന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് പോകാൻ ഇന്ന് ഇപ്പം കാണുന്ന ആളെയല്ല കണ്ടിന്യൂറ്റി ഒക്കെ നഷ്ടപ്പെട്ടു പോകും കറുത്ത് ഭയങ്കര ചൂടല്ലേ അവിടെ അങ്ങനെ കണ്ട് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞു പിന്നെ ഇന്ന് വരെ ഒരു ലൊക്കേഷൻ അവിടെ ഇരുന്ന് ഈ റീടേക്ക് കണ്ട് കണ്ട് നമുക്ക് ബോറടിക്കണം പിന്നെ ഈ ഇവനെ എന്നെ കൊണ്ട് ആക്കാൻ വരുമല്ലോ പൊതുവെ ആക്കാൻ വന്നു കഴിഞ്ഞാൽ ഇവനെ അവിടെ വണ്ടി ഇട്ടിട്ട് ഇവൻ ബസ് കയറി പോരുകയാണ് ഇവൻ്റെ പരിപാടി ലൊക്കേഷൻ ഇരിക്കൂല വരൂല റൂമിൽ വെയിറ്റ് ചെയ്യണം ഇഷ്ടമല്ല സനെ അങ്ങനെ പോരും ആൻറ്റി എങ്ങനെയാണ് ഈ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് വിമർശിക്കാറൊക്കെ ഉണ്ടോ പറയാറുണ്ട് കറക്റ്റായിട്ട് പറയാറുണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ ആരാണ് വിമർശിക്കുന്നത് വിമർശകൻ ഇവർ വിമർശിക്കും മോൻ വിമർശിക്കും മറ്റേ മോൻ അവിടെ ഇരുന്നാണേലും വിമർശിക്കും ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും പറയും കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല ഞാൻ ഡാൻസ് ചെയ്യണതിനെ കുറിച്ചൊക്കെ നാട്ടിൻപുറത്തെ ഇതിലൊക്കെ ആ കഥ തുടരുന്നതിലൊക്കെ ഞങ്ങൾ നാട്ടിൽ അവിടെ കോളനി കിടന്ന് കുറച്ച് ഡാൻസൊക്കെ ഉണ്ട് അപ്പോൾ എൻ്റെ സ്റ്റെപ്പ് കണ്ടിട്ടൊക്കെ നമ്മൾ പറയും ഇങ്ങനെ ഓ എന്തൊക്കെയാണ് ഞങ്ങളുടെ മോളാ മരുമോളല്ല ഇവിടെ വന്നതിന് ശേഷം ഇതുവരെ കേട്ടിട്ടില്ല മോളാണ് അപ്പോ ഈ കുടുംബത്തിലേക്ക് വരുമ്പോ ഒരു സിനിമാ കുടുംബമാണല്ലോ അപ്പോ എങ്ങനെയായിരുന്നു
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ആദ്യം ഇങ്ങനെ പ്രപ്പോസൽ വന്ന് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ കുറച്ച് കഴിഞ്ഞ് ആളായിട്ട് കമ്പനിയെ കഴിഞ്ഞിട്ടൊക്കെയാണ് നമ്മൾ അറിഞ്ഞത് ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഫിലിം ഫീൽഡാണ്. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ ശരിക്കും എന്താ പറയാ വീട്ടില് സാധാ പോലെ നല്ല കമ്പനിയുമുണ്ട് നല്ല ഫ്രീ അങ്ങനെയാണ് വെച്ചത്. അപ്പൊ അച്ഛൻ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അച്ഛന് ഒരു രണ്ട് കാര്യം പറയുവാണെങ്കിൽ അതിൽ കൂടുതലും മോളെ കുറിച്ചാണ്. ഞങ്ങൾ രണ്ടും ആമ്പിളല്ലേ ഞങ്ങൾ ഇപ്പൊ ഇത്രയും ഇതിൽ വെച്ച് ഞങ്ങൾക്കൊരു പെൺതിരി എന്ന് പറയുന്ന പൊതുവേ ഇല്ല. ഇപ്പൊ ഈ വീട്ടിൽ പെൺതിരി എന്ന് പറയും ഇതേ ഉള്ളൂ. പിന്നെ നമുക്ക് കിട്ടിയൊരു മോളാണ്. നമ്മളിങ്ങനെ ഓണപ്പാട്ടിനെ കുറിച്ചൊക്കെ സംസാരിച്ച് ഓണ ഓർമ്മകളൊക്കെ പറഞ്ഞപ്പോൾ അശോകേട്ടൻ ഇപ്പൊ ഇവിടുത്തെ ഇത്തവണത്തെ ഓണത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ എന്റെ മോള് നന്നായി പാട്ട് പാടും. അപ്പോ പ്രേക്ഷകരോടൊക്കെ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞിരിക്കുവാണ്, പക്ഷെ ആ പാട്ടിപ്പം അവർക്ക് കേൾക്കാൻ ഇങ്ങനെ താല്പര്യപ്പെട്ടിരിക്കുവാണ്. അപ്പൊ ഒരു രണ്ട് വരി പാട്ട് പാടിയിട്ട് നമുക്ക് ആ ബാക്കി വിശേഷങ്ങൾ പറയാം അല്ലേ. അനുരാഗിനി ഇതായി കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിന്റെ ജീവനിൽ അണിയൂ അണിയൂ അഭിലാഷ പൂർണിമേ. അനുരാഗ ഇതായി കരളിൽ വിരിഞ്ഞ പൂക്കൾ കായലിൻ പ്രഭാതഗീതങ്ങൾ കേൾക്കുമേ തുഷാരമേഘങ്ങൾ മോളാണല്ലേ. അപ്പൊ ഇനിയൊരു സിനിമയിലൊരു പിന്നണി ഗായികയായിട്ട് നമ്മുടെ സിനിമയൊക്കെ ഇങ്ങനെ ആയിപ്പോയില്ല. ആരുടെയെങ്കിലും കയ്യെ കാലൊക്കെ പിടിച്ചിട്ടാണെങ്കിൽ ഒരു പടത്തില് ഒരു പാട്ട് പിടിക്കേണ്ട ആവശ്യമില്ല. ഈ രണ്ട് വരി കേട്ട് കഴിഞ്ഞാൽ നമുക്ക് കയ്യെ കാലൊന്നും പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ല പാട്ടുകാരി പാട്ട് പഠിച്ചിട്ടുണ്ടോ? ഞാൻ 15 വർഷത്തോളം പഠിച്ചു. അപ്പൊ നമുക്ക് ഈ പ്രോഗ്രാമിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഓരോ പാട്ടല്ലേ, ബ്രേക്കിന് പകരം പാട്ട്. അതെ, ആയിക്കോട്ടെ, ശരിയാണ്. നട്ടൻ ചായക്ക് പകരം. പിന്നെ ഇപ്പൊ ഈ പാട്ടിന്റെ സമയത്ത് ഞങ്ങൾ വളർത്തുന്ന ഒരു പട്ടി ലാബണ പോരക്കട്ട്. നമ്മളെല്ലാവരും പറയും പാട്ട് കേൾക്കുമ്പോൾ ഇല്ല അവിടെ പശു വരെ എന്ന് പറയും അല്ലേ. ഞങ്ങൾ 2.5 വയസ്സായി ആ പട്ടിക്ക്. പക്ഷെ അത് ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ഞങ്ങളിപ്പോൾ ഈ 3 മോനം പോയവരും ഇങ്ങനെ ഞങ്ങളെ വിളിക്കുന്നതിൽ കൂടുതൽ ഇന്നലെ വന്ന ആള്, ഈ 2 മെയ് ഇങ്ങോട്ട് കയറിയത്. പുള്ളി പറഞ്ഞ പുള്ളിയുടെ ശബ്ദം ഉണ്ടെങ്കിൽ ഇപ്പൊ ഇത് പുള്ളിയുടെ ശബ്ദം കേട്ടിട്ടാണോ ഇപ്പൊ ഇവിടെ വന്നാൽ അനങ്ങാതിരിക്കുന്നു പറഞ്ഞാൽ പുള്ളി അവിടെ അനങ്ങാതിരുന്നുള്ളു. അത് ഇവള് പറയണം, ഞങ്ങൾ പറഞ്ഞാലൊന്നും അനുസരിക്കല്ല. അപ്പൊ അത് അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ എന്താ ഒരു സിനിമ കുടുംബമാണ്. ഇത് പ്രപ്പോസൽ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്. ഇപ്പൊ ഇവിടെ ഈ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഈ വീട്ടിൽ വന്നതിന് ശേഷം എങ്ങനെയൊക്കെയാണ്? വീട്ടിൽ വന്നതിന് ശേഷം എനിക്ക് ആദ്യമേ നമ്മളിങ്ങനെ കല്യാണം ഉറപ്പിച്ചിട്ടൊക്കെ നമ്മൾ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് വിളിച്ച് സംസാരിക്കായിരുന്നു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് പറ്റിയ ഫാമിലി ലൈക്ക് എന്റെ വീട്ടിലുള്ള പോലെ തന്നെ കെയറും കാര്യങ്ങളും എനിക്ക് ഇവിടെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഞാൻ വീട്ടിലെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ എല്ലാ വീട്ടിലും നല്ല കമ്പനി, ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പൊ നമ്മള് എന്താ പറയാ
ഓരോ ദിവസവും കേൾക്കുന്നുണ്ട് സ്ത്രീധന പീഡനം കഥകളും കാര്യങ്ങളും മരണം ഒക്കെയാണ്. അപ്പൊ അതിനിടയിൽ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടുകൂടി മോനെ എന്നൊക്കെ പറഞ്ഞ് ചേർത്ത് പിടിക്കുന്ന ഒരു കുടുംബത്തിലേക്ക് വരുന്നു. അപ്പോ ഇങ്ങനെയുള്ള വാർത്തകൾ സത്യം, ഞാൻ ആ ഒരു കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. ഞാനിപ്പോ ഈ ന്യൂസൊക്കെ കേൾക്കുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, അയ്യോ അങ്ങനെ ഒരു ഫാമിലി ആയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ. അപ്പോൾ ഭയങ്കര കംഫർട്ട് സോണാണ് എനിക്കിവിടെ. എനിക്കിപ്പോൾ അങ്ങനെ വീട്ടുകാരെ മിസ് ചെയ്യും. ആദ്യത്തെ ആ ഒരു വീട്ടിൽ നിന്ന് മാറി നിന്നൊരു വിഷമം ഉണ്ടായിരുന്നു, പിന്നെ പിന്നെ ഞാൻ എനിക്കിപ്പോൾ അവിടെയും ഇവിടെയും ഒരേ പോലെയാണ്. അങ്ങനെയാണ് ഇപ്പോൾ പിന്നീട് ഈ വർഷത്തെ ഓണം എന്ന് പറയുന്നത് ഇവിടെയാണ്, ഇവിടെയുള്ള വീട്ടുകാർക്കൊപ്പമാണ്. അപ്പോൾ ഒരുപാട് വീടിനെ മിസ് ചെയ്യുന്നുണ്ടോ? എങ്ങനെയാണ്? അല്ല, ഓണമൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ വേറെ കൂടുതൽ സെലിബ്രേഷൻസ് ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ തന്നെ പൂക്കളിടും, ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്ന കൂട്ടത്തിലാണോ? ആണ്, അത്യാവശ്യം അറിയാം. ഇതിപ്പോ ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ കിടക്കല് ഓരോരുത്തരുള്ള കൊണ്ട് ഇവരൊക്കെ രക്ഷപ്പെടുവല്ലേ. ആ പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ പിങ്കി പിങ്കി എന്ന് വിളിക്കുന്നുണ്ടല്ലോ. പിങ്കി എന്ന് വീട്ടിൽ വിളിക്കണ ഓമന പേരാണ്, എന്നാ ചെല്ല പേരെന്നൊക്കെ പറയണേ. ശരിക്കും പിങ്കി അല്ല ആ, അവിടെ നിന്ന് വിളിക്കുന്നത് ഇവിടെ ഞങ്ങൾ ആതിര എന്നാണ് ശരി പേര് കേട്ടോ. ഞാൻ അപ്പം ഈ അച്ഛന് വേണ്ടിയിട്ട് സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു ഫുഡ് എന്തായിരിക്കും? എന്നെ പരീക്ഷിച്ചത് ഇപ്പോ അച്ഛന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? ഭാഗ്യദേവ് തന്നെ. പിന്നെ കോമഡി സീൻ മറ്റേ കനകമ്മയെ കഴിഞ്ഞായി അതന്നെ, അത് ഭയങ്കരമായിരുന്നു. എനിക്ക് കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞപ്പോൾ കുറെ ഫ്രണ്ട്സൊക്കെ എനിക്ക് ഇത് അയച്ചു തരായിരുന്നു. ഈ ട്രോൾ പിന്നെ ഇതായിട്ട് ബന്ധപ്പെട്ട ട്രോളൊക്കെ ആണെങ്കിൽ എനിക്ക് ഇങ്ങനെ അയച്ചു തരാം. കൂടുതലും ആ സീനായിട്ട് പുതിയ തീരങ്ങൾ സിനിമ പുതിയ തീരങ്ങളിലെ ട്രോളാണ് കൂടുതലായിട്ട്. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ ഇപ്പം വീട്ടിലൊക്കെ പോകുമ്പോൾ വീടിനടുത്തുള്ളവരൊക്കെ ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ നിന്ന് പോകുന്ന ആ ഒരു രീതിയിലൊക്കെയാണോ ഇടപെടലും കാര്യങ്ങളൊക്കെ? അങ്ങനെയൊന്നുമില്ല സാധാരണ. എല്ലാവരും ചോദിക്കും അച്ഛൻ ഇങ്ങനെ എങ്ങനെയാണ് അവിടെയൊക്കെ. അപ്പൊ ഞാൻ പറയും ഇവിടെ നല്ല ഹാപ്പിയാണ് എന്നൊക്കെ ഉള്ള കാര്യം പറയും. അങ്ങനെയൊക്കെ പിന്നെ അച്ഛനെ വർക്ക് ഉണ്ടോ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെയൊക്കെയോ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അച്ഛനെ വരുന്ന കുറേ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്തതും അച്ഛൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നത് പിങ്കിയാണെന്ന് തോന്നുന്നു. ശരിക്കും പിങ്കിയാണ് കേട്ടോ, അത് എടുത്തു പറയണേ. ഇപ്പം നേരത്തെ ഇവനായിരുന്നു, ഇവനിപ്പോൾ ഈ എക്സാമൊക്കെ ആയതുകൊണ്ട് പഠിത്തം കാര്യങ്ങളൊക്കെ നിൽക്കുന്നു. അപ്പോൾ എൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യണ ഇദ്ദേഹമാണ്. ഒരുപാട് വീഡിയോ ക്ലിപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ വരെ കണ്ടായിരുന്നു എടുത്ത്. ഞങ്ങൾ ഇങ്ങനെ ഓരോരുത്തർക്ക് അയച്ചുകൊണ്ടിരിക്കും. പിന്നെ നമ്മുടെ കൊറോണ COVID-19 തുടങ്ങിയ ആ സമയം തൊട്ട് ഇങ്ങനെ ഞാൻ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ അയച്ചു എന്ന് വേണം പറയാൻ, അയച്ചുകൊണ്ടിരിക്കുന്നു ഓരോരുത്തർ. ഇപ്പോഴും ചോദിക്കുന്നു, അങ്ങനെ അയക്കുന്ന പുള്ളിയാണ്. അപ്പോൾ എടുക്കാറ് പെട്ടെന്ന് പരിപാടി നടക്കും. അതുകൊണ്ട് അച്ഛനിങ്ങനെ സിനിമ ലൊക്കേഷനിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാറുണ്ടോ? ഓ, ഒത്തിരി പറയാറുണ്ട്. നമ്മളിങ്ങനെ എന്തെങ്കിലും കാര്യം സംസാരിച്ച് വരുമ്പോൾ അച്ഛനപ്പോൾ ഏതെങ്കിലും ലൊക്കേഷനിലെ കഥ കൊടുക്കും. അപ്പോൾ അതാ കഥകളിൽ ഇങ്ങനെ പറയും. അമ്മയോ? അയ്യോ, അമ്മയും നമ്മളെ അടുക്കളയിൽ പണിയെടുത്ത നമ്മള് വർത്തമാനം വന്നുകൊണ്ട് ഓരോ കഥകളമ്മ ഓരോ അവിടുത്തെ കഥകളിൽ ഇവിടുത്തെ കഥകളിൽ എല്ലാം നമ്മൾ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് കുശുംബാണ് ഈ പറയണത്. കുശുംബല്ല, കുശുംബല്ല. ഓരോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ പറഞ്ഞൊക്കെ തരും. എന്തെങ്കിലും ടിപ്സൊക്കെ പറഞ്ഞു തരും അമ്മ. അങ്ങനെ ചെയ്യണമെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്യുമ്പോഴൊക്കെ ഉള്ള ടിപ്സൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞു തരും. ആൻറ്റി, ഇപ്പോൾ ഓണത്തിനിപ്പം മോളിവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്തവണത്തെ തിരുവോണമൊക്കെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? സദ്യയൊക്കെ എങ്ങനെ? ഞാൻ ഇതാ സാമ്പാർ ഉണ്ടാക്കാം, നീ ഇത് അവിയലുണ്ടാക്കിക്കോ, ഇങ്ങനെയൊക്കെയാണോ? അങ്ങനെയല്ല, നമ്മൾ സാധാരണ ചെയ്യുന്ന അതേ ഒരു ഇതാണ്. പിന്നെ മോക്ക് എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളൊന്നും താല്പര്യമില്ല, അതാണ് കാര്യം. നമ്മളിവിടെ ഓണത്തിന് ഉണ്ണിയപ്പം, പപ്പട വട, ചിപ്സ് എല്ലാം ഇവിടെ തന്നെ പൊരിക്കുകയാണ്. അപ്പൊ മോളിന് ഇതൊന്നും താല്പര്യമില്ലാത്ത ഐറ്റമാണ്. മോളുടെ അമ്മ തന്നെ കുറച്ചുകൂടെ കൊണ്ട് തന്നിട്ടുണ്ട്. പിങ്കിയുടെ അമ്മ അവിടെ ഇതിന്റെ സ്പെഷ്യലിസ്റ്റാണ്.
രണ്ടുപേരും ഏതാണ്ട് പാചകത്തിൽ ഇപ്പം നമ്മളിവിടെ നിന്ന് അവിടെ ചെന്നിട്ട് കഴിച്ച ഭക്ഷണങ്ങളൊക്കെ നോക്കുമ്പോൾ ഒക്കെ ഭയങ്കര ഇതാണ് അവിടെ നാടൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ ആളെ പിടിക്കും. ഞാനിപ്പോൾ എം ബി എ കംപ്ലീറ്റ് ചെയ്തു, എക്സാം എഴുതി നിൽക്കുവാണ്. റിസൾട്ട് വെയിറ്റിംഗ് ആണ്. ഇപ്പൊ സിനിമ മേഖലയൊക്കെ പ്രതിസന്ധിയിലാണ്. അപ്പോ സിനിമകളൊന്നും നടക്കുന്നില്ല. അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നു. എന്താണ് തോന്നുന്നത്? ഇല്ല, അങ്ങനെ ഇപ്പൊ നമുക്ക് ഒരാൾക്കല്ലല്ലോ പേരിൽ ഫുള്ളായിട്ട് ഈ പാൻഡമിക് സിറ്റുവേഷൻ ഉണ്ട്. നമ്മളിപ്പോ അതിനെ അധികം മാറ്റിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പൊ മറ്റുള്ള എന്തെങ്കിലും വഴികൾ നമുക്ക് കണ്ടെത്തി പറ്റൂല. ഇനിയിപ്പോ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടാലും വേറെ രക്ഷയില്ല. അശ്വനിത്ത്, അതുപോലെ തന്നെ ഇപ്പം കുറേ നാളെ സിനിമകളൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ ആണെങ്കിലും ചെറിയ ചെറിയ നിയന്ത്രണങ്ങളൊക്കെ ആണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ അപ്പോൾ ഓണം കഴിയുമ്പോൾ ഇപ്പോൾ കോവിഡ് കേസുകളൊക്കെ കൂടുമെന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഏതൊക്കെ കുറച്ച് ഫിലിംസിൻ്റെ ഷൂട്ട് നടക്കണമെന്ന് അറിഞ്ഞു. എനിക്കൊരു രണ്ട് ഇത് സെപ്റ്റംബറിൽ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ആ സമയത്ത് ഇപ്പോൾ ഓണം കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയാവും എന്നുള്ള കാരണം ഈ ആശങ്കയാണ് എല്ലാവർക്കും. എല്ലാവരും പറയുന്നത് ഇപ്പം തന്നെ ടി പി ആർ ഇത് കൂടിയിട്ടുണ്ട്, ഇത് ചക്കപ്പുഴുക്ക് പോലെ കുഴയും ഓണം കഴിയുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ പറഞ്ഞ് പേടിപ്പിച്ചോണ്ടിരിക്കുക. ഇനിയിപ്പോൾ ആ വരാൻ കിടക്കണം മൂന്നാം തരംഗം അങ്ങ് ഇറങ്ങി വരുമോ എന്നറിയില്ല. ഇന്ന് വരാതെ ആരെങ്കിലും തടഞ്ഞെവിടെയെങ്കിലും വെച്ചിരുന്നെങ്കിൽ ഭാഗ്യം വരുന്നു. എപ്പോഴും ചിരിപ്പിക്കുക. ഭക്ഷണം കഴിക്കുമ്പോ അത് ഞാൻ ശിരസ് കയറ്റിക്കും ചിരിപ്പിച്ച. ദേഷ്യപ്പെടുന്ന സമയം എപ്പോഴാണ് അച്ഛൻ? ചെറിയ ചെറിയ കാര്യത്തിനൊക്കെ ദേഷ്യപ്പെടുമ്പോഴേ നമുക്കറിയാം അതാ ഷുഗറിന്റെ. ആ രണ്ടു മൂന്ന് ദിവസത്തിനാകുമ്പോ ചെക്ക് ചെയ്യുകയും ചെയ്യും. അപ്പൊ സംഭവം കറക്റ്റായി. പിങ്കിക്ക് ഇങ്ങനെ ഷുഗറിന്റെ പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങളല്ലേ അച്ഛൻ ഷുഗറിന്റെ കൂടി നിൽക്കുമ്പം. അല്ല, മോള് വന്നതിന് ശേഷം ചേട്ടൻ ശരിക്കും നിയന്ത്രിക്കുന്നുണ്ട്. പെട്ടെന്നൊന്നും പൊട്ടിത്തെറിക്കില്ല മോള് തന്നെ. അപ്പൊ പിന്നെ ഇനിയിപ്പം അത് വേറെ ഒന്നും മിണ്ടാനും പറ്റില്ല. കുത്ത് പ്രശ്നമാക്കും. ഫ്രിഞ്ച് പുള്ളിയിടയിലായോണ്ടേ ഇപ്പോഴും നമ്മള് സംയമനം പാലിക്കുക. ഇവിടെ ഇപ്പൊ ഞങ്ങളിപ്പോ വീട്ടിലെന്ന് പറഞ്ഞാൽ ഇത്ര പേരല്ലേ ഉള്ളൂ. ഇവരൊക്കെ തന്നെ തമാശക്കാരാണല്ലേ. മൂത്തമാൻ നല്ല തമാശക്കാരനാ. ഇവിടെ ഉള്ളവരെല്ലാവരും കൂടെ ഒരു ചെറിയൊരു തമാശ ഒക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാ? അപ്പൊ അശോകേട്ടൻ ഒരു കുഞ്ഞ് സാധനം കൈന്നെടുത്തിടുവാണെങ്കിൽ എങ്ങനെയാ ഇവരൊക്കെ പ്രതികരിക്കുക? അല്ല, ഇവരെല്ലാവരും ശരിക്കും ആസ്വദിക്കും. അതെല്ലാം കഴിയുമ്പോ നമ്മള് കഴിഞ്ഞിവിടെ ഓണ്ടർ ഇവനാണ്. അത് കഴിയുമ്പോ ഇവരെ തല്ലിക്കെടുത്തു അത്. അപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന സമയത്ത് സിനിമയിലെ അഭിനയിച്ച കാര്യങ്ങളും ഒക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ തമാശകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ പറഞ്ഞ് അത് പോരായിരുന്നു അങ്ങനെയൊക്കെ പറയാം. അങ്ങനെയൊന്നും പറയാല്ലോ. നമ്മളവിടെ ചെയ്യുന്ന സംഭവം നമുക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് മാത്രമല്ല, എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. നമ്മൾ ചെയ്ത സംഭവം ഓക്കെയാണ് എന്നുള്ള അഹങ്കാരം കൊണ്ട് പറഞ്ഞല്ലോ. നമ്മൾ ചെയ്തിട്ട് മതി, ഇത്രയൊക്കെ മതി, അതിനുള്ള നമ്മൾ അപേക്ഷയുള്ളൂ. നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നതേ ഉള്ളൂ. പിന്നെ ഇത് ഈ പറഞ്ഞ പോലെ കനകമ്മയെ കഞ്ഞിയെടുക്കുന്നൊക്കെ പറയണൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലല്ലോ. അതിലത്തെ ഒരു സംഭവം അങ്ങനെ പറയുന്നു. അത് ആ സീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രതീക്ഷിച്ചായിരുന്നു ഇത് ഇത്ര വൈറലാവുന്നു? ഇത്രയും വൈറലാകുമെന്ന് ഞാൻ ഓർത്തില്ല. പക്ഷേ ആ സീൻ ഞാൻ ഇപ്പോൾ കുറേ സിനിമ ചെയ്തു, ഒരുപാട് 10-22 വർഷം പ്രൊഫഷണൽ നാടകത്തിൽ ഈ ഹ്യൂമറായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ പോലും ഞാൻ ചിരിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഈ സ്ക്രിപ്റ്റ് എന്തെങ്കിലും കിട്ടിയപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചിട്ട് തന്നെ ഇരുന്ന് ചിരിച്ച് ഇന്നസെൻ്റ് ആയിട്ട് മറ്റേ ബോബനും മോളി ഇത് വായിച്ച് ചിരിക്കും പോലെ ഇരുന്ന് ഞാൻ വായിക്കുക. അപ്പോൾ സത്യം സാറ് പറഞ്ഞു ആശോ നമുക്ക് ടേക്ക് പോവാം. സാറേ നമ്മൾ ചിരിച്ചല്ലാ പറഞ്ഞു. അപ്പം എന്തേ ഹേ ഒന്നുമില്ല, ആ ചിരിച്ചോ ചിരിച്ചോ എന്നിട്ട് മതിയെന്ന് പറയും. സത്യം അതെനിക്ക് ഭയ കാരണം ഇത് ഞാൻ വിഷ്വല്
എന്തായിരിക്കും ഈ സംഭവം ഇതിങ്ങനെ പറഞ്ഞ് കുളിച്ച് ജയിപ്പിച്ച് ഇപ്പം ഈ ട്രോള് വന്നതിൽ എല്ലാ ചില സംഭവങ്ങളൊക്കെ ഡ്രിം ചെയ്തിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. നമ്മളവിടെ നിന്ന് വരുന്നു, ഓടും, തലകുറത്തുന്നു, പൗഡറിടുന്നു, ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഈശ്വര പ്രാർത്ഥന ഉണ്ടായില്ല, കുറച്ച് ദൈവങ്ങളെയൊക്കെ വെച്ചിട്ടുണ്ട്, അവരെയൊക്കെ പ്രാർത്ഥിച്ചതെല്ലാം കഴിഞ്ഞിട്ടാണ് മുടി ചെയ്യല്ല കൊതുക്കി വെച്ചിട്ട് ഷർട്ട് എടുത്തിടുന്നത്. ആര് കണ്ടാലും നമ്മൾ അതൊരു വേറെ ഈ വീട്ടിൽ നിന്ന് എവിടെയോ അത്യാവശ്യം പോകാൻ പോകണമെന്നല്ലേ ധരിക്കുള്ളൂ നമ്മൾ. അതാണ് ഞാൻ എൻ്റെ മനസ്സിൽ കിടന്നുള്ള. പക്ഷെ അത് ഭയങ്കരമായിട്ട് ജനം ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഫസ്റ്റ് 2018 പ്രളയത്തിന് മുമ്പേ തുടങ്ങിയതാണ് ഈ ട്രോള്, ഇപ്പോഴും ഉണ്ട്, നിലയ്ക്കുന്നില്ല എന്നാണ്. ഇപ്പം ഇത്രയും വർഷം ഒരു ട്രോള് തന്നെ വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നണം ആദ്യമായിട്ട് ആദ്യ സംഭവം എനിക്ക് തോന്നണം ഒരെണ്ണം ഇത്രയും കാലം നിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ട്രോള് വന്ന് അതിന് പുറകെ പോകും. അതാ നല്ല കാര്യമല്ലേ നമുക്ക്. കാരണം അതിപ്പോൾ ഈ ട്രോള് കണ്ടിട്ട് ഇപ്പം മോള് തന്നെ പറഞ്ഞല്ലോ ട്രോള് കണ്ട് പറയുന്ന ഓരോരുത്തർ സുഹൃത്തുക്കൾ അങ്ങനെ അതുപോലെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഏഷ് ഏട നീ ഇപ്പം ചിലപ്പോൾ നമ്മളതിലെ പോകുമ്പോൾ കനകമ്മേ കഞ്ഞി വേകുമ്പോൾ വിളിച്ചാൽ മതി കേട്ടാ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കും എന്ന്. ഭാഗ്യദേവത ഇറങ്ങിയ സമയത്ത് ഈ കൈയുണ്ട് ഇങ്ങനെയും ചോദിച്ചായിരുന്നു ആൾക്കാർ നടക്കണം. അപ്പം നമ്മൾ അവർക്ക് നോക്കും നന്നായിരുന്നു കേട്ടോ എന്ന് പറയും. ട്രോള് അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒരു സുഖമാണ്. അതുള്ളല്ല ട്രോള്, ട്രോളൊക്കെ നല്ല കാര്യം. നമ്മളെ ആരെയും പ്രീണിപ്പിക്കുന്നില്ലല്ലോ. ഒരു പ്രീണന ഉണങ്ങി ശരിയാ, പക്ഷേ ഇതല്ല. ഒരു വളരെ സുന്ദരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മളെ കുറിച്ച് ദ്രോഹം ഒന്നും ചെയ്യുന്നില്ല. അതാണ് സിനിമക്കാരൊക്കെ വിളിച്ചോന്ന് ചോദിച്ചാൽ കുറച്ച് പേരൊക്കെ അവരെ ഇവരൊക്കെ വിളിച്ച് അത്ര ഉള്ളു. അത് വലിയ സംഭവമാണ്. പക്ഷെ അതിൽ കൂടുതൽ നാട്ടിൻപുറത്തെ സുഹൃത്തുക്കളും മറ്റുള്ള സുഹൃത്തുക്കളും ഒക്കെ ഉണ്ട്. ഈ നമ്മൾ സിനിമയിൽ വന്നതിന് ശേഷം കുറേ സുഹൃത്തുക്കളുണ്ടായിട്ടുണ്ട്, അവരൊക്കെ വിളിച്ച് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു 10-16 ചാനലുകാർ നമുക്ക് ഇവിടെ വീട്ടിൽ വന്ന് എൻ്റെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഭയങ്കര ഒരു സംഭവം, ഒരു ഉത്സവമായിരുന്നു ശരിക്കും. DGP ബാറ്റ് കൈമാറിയപ്പോൾ നമ്മൾ കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് പിങ്കിയുടെ ഒരു ഓണപ്പാട്ടൊക്കെ ഒരു ഇടവേള അല്ലേ. ആ ശരി. തിരുവാവണിലാവ് മനസ്സാകനിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട് തിരുവാവണിലാവ് മനസ്സാകനിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട് മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ മാവേലെ തമ്പ്രാൻ്റെ വരവായാ ചൊല്ല തിരുവാവണിരാവ് മനസ്സാകനിലാവ് മലയാളച്ചുണ്ടിൽ മലരോണപ്പാട്ട് നിർത്തേണ്ടി വരും നല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ നമുക്ക് സമയമില്ല അതുകൊണ്ടാണ്. എന്നിട്ട് ഇന്ന് തിരുവോണമൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് മറ്റു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? തിരുവോണം നമ്മളെന്തായാലും തിരുവോണമൊക്കെ ഊണ് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകിച്ച് ഉണ്ടല്ലോ. അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ പിങ്കിയുടെ വീട്ടിലേക്ക് പോകണം. പോകണം പോകണം. നാളെ പോകല്ലോ നിർത്താം. നാളെ രാവിലെ അങ്ങോട്ട് പോകുന്നു. പറഞ്ഞു ഒക്കെ പറഞ്ഞു വിളിച്ചിട്ടുണ്ട്. അല്ല അമ്മയും അച്ഛനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. വന്ന് പോയത് വന്ന് ക്ഷണിച്ചിട്ട് പോയതാണ്. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു കഥാപാത്രം ഇന്നൊരു റോൾ ചെയ്യണം, അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ? ആ തീർച്ചയായിട്ടും. ഇനി എനിക്കൊരു വേഷം, ഒരു ഫുൾ ഡെപ്ത്തുള്ളൊരു വേഷം. വേഷങ്ങൾ നമ്മൾ ഇത്ര ചെയ്ത് 100-195 സിനിമയിൽ എത്രയും കഥാപാത്രങ്ങൾ ചെയ്തു എങ്കിൽ തന്നെയും കുറച്ച് എന്തെങ്കിലും ഒരു സ്റ്റഫ് ഉണ്ടാകും ചെയ്യാനായിട്ടുണ്ട്. പിന്നെ ഇത് അങ്ങനെ വരുന്ന പോകുന്നു. അതല്ല, ഭയങ്കര നോട്ടബിളായിട്ട് നമുക്ക് തന്നെ ശരിക്കും അതിലൊന്ന് പെർഫോം ചെയ്യാനായിട്ടുണ്ട് വേഷം കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു വേഷമാണ് ഇപ്പം ഈ മറ്റേ ഇവിടെ അവാർഡിന് പോകാനുള്ളൊരു പടത്തിൻ്റെ പറഞ്ഞിരിക്കുന്നത്. കഥ കേട്ടിട്ട് നന്നായിരിക്കുന്ന ഒരു സംഭവം. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, ഈ കൊറോണ കൂടി നിൽക്കുന്ന സമയത്ത് ഇനിയും
ഇത് മൂന്നാം തരംഗം വരാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുതൽ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഓരോരുത്തരും അവരവരുടെ ശരീരം സൂക്ഷിക്കുക, അതിനുവേണ്ടി ശ്രദ്ധിക്കുക. അതാണ് എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് പറയാനുള്ളത്. സാമൂഹിക അകലം പാലിക്കേണ്ടത് അങ്ങനെ ചെയ്യണം. ആൾക്കാരുടെ ഇടയിൽ ചെന്ന് നിൽക്കാതിരിക്കുക. മാസ്ക് കൃത്യമായിട്ടും ധരിക്കണം. ഈ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. കുറേ ചിരിച്ചു, കുറേ വിശേഷങ്ങൾ അറിഞ്ഞു, പഴയ ഓണം ഓർമ്മകൾ അറിഞ്ഞു, പുതിയ മോളെ കുറിച്ച് അറിഞ്ഞു, അങ്ങനെ കുറേ സന്തോഷ നിമിഷങ്ങൾ ഇന്ന് ഈ തിരുവോണ ദിനത്തിൽ അശോകരനൊപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞു. ഭയങ്കര ഒരുപാട് സന്തോഷം. അപ്പോൾ അശോകൻ, എനിക്ക് പിന്നെയുള്ള ഒരു സന്തോഷക്കുറവ്, എൻ്റെ മോൻ അവിടെയാണല്ലോ എന്ന് ഓർത്തിട്ട് എൻ്റെ മുത്ത അരുൺ ശങ്കർ ഖാനേലാണെന്നുള്ള ഒരു ഒറ്റ സന്തോഷക്കുറവേ ഉള്ളൂ ഓണം ആയിട്ട്. അല്ല, രണ്ടു വർഷം കൂടുമ്പോഴാണ് അവൻ ലീവ് കിട്ടുന്നത്. പക്ഷെ നമ്മളതിൽ ഇതല്ല പറയുന്നത്, അവനൊരു ജോലി സംബന്ധമായിട്ട് പോയതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ. എങ്കിലും നമ്മൾ ഒരുമിച്ച് ഓണം കൂടുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ച് മോളെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ സമയത്ത് കൂടി ആളുണ്ടായിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ചാനലിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഈ കുടുംബത്തിൻ്റെ ഓണാശംസകൾ.